പോക്സോ കേസിന് പിന്നാലെ റോയ് വയലാട്ടിനും കൂട്ടുപ്രതികൾക്കുമെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തി. മാനഭംഗ ശ്രമവുമായി ബന്ധപ്പെട്ട് 9 പേർ പോലീസിന് മൊഴി നൽകി. മോഡലുകളുടെ അപകട മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് പുതിയ കേസും അന്വേഷിക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും കെ എം ഉമേഷ് നമ്മോടൊപ്പം ചേരുകയാണ്. ഉമേഷ്, ഗുഡ് മോർണിംഗ്. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ? സുരരാജ്, ഗുഡ് മോർണിംഗ്. ഈ കൊച്ചിയിൽ മോഡലുകൾ മരിച്ചതുമായി അപകടത്തിൽ മരിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ, ആ കേസുമായി ബന്ധപ്പെട്ട വിവാദമായ ഹോട്ടലാണ് ഫോർട്ട് കൊച്ചിയിലെ നമ്പർ 18 ഹോട്ടൽ. ഈ ഹോട്ടലിൻ്റെ ഉടമയായ റോയ് വയലാട്ട് അടക്കം ആ കേസിൽ പ്രതിയുമായിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ചില പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ വന്നത്. ഈ റോയ് ജെ വയലാട്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് കോഴിക്കോട് സ്വദേശിയായ യുവതിയും അവരുടെ മകളും പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം ഈ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് റോയ് ജെ വയലാട്ടിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. റോയ് ജെ വയലാട്ടിനെതിരെ മാത്രമല്ല, ഈ മോഡലുകളുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാനപ്പെട്ട പ്രതി ഷൈജു തങ്കച്ചൻ ഈ കേസിലും പ്രതിയാണ് എന്ന് കണ്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഷൈജു തങ്കച്ചനും ഒപ്പം ഇവരുടെ സുഹൃത്തായ കോഴിക്കോട് സ്വദേശി അഞ്ജലി എന്നിവർക്കെതിരെയാണ് ഈ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിനിയുടെ പരാതിയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിലും ഇതിന് പിന്നാലെ ഇപ്പോൾ സമാന രീതിയിലുള്ള ആരോപണവുമായി കൂടുതൽ പേർ രംഗത്തെത്തി, കൂടുതൽ പേർ മൊഴി പോലീസിന് നൽകിയിട്ടുണ്ട്. ഇതിലെല്ലാം ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അവരെ മാനഭംഗത്തിന് ഇരയാക്കി എന്നുള്ളത് തന്നെയാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ 9 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 2 പേരുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റ് മുൻപാകെയും രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഒരു പോക്സോ കേസാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ ഈ കൂടുതൽ പേരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കൊച്ചിയിൽ മോഡലുകളുടെ അപകട മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം തന്നെയാണ് ഈ പുതിയ കേസും അന്വേഷിക്കുന്നത്. നിലവിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊഴി നൽകിയ പല പെൺകുട്ടികളും നൽകിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് പോലീസിന് നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം ഈ ഹോട്ടലിൽ പതിവായി പാർട്ടി നടക്കാറുണ്ട്. ആ പാർട്ടിക്ക് ശേഷം ആഫ്റ്റർ പാർട്ടി നടക്കുന്നുണ്ട്. ഇതിൽ ഇവിടെ വെച്ചാണ് ഈ പെൺകുട്ടികളെ നിരന്തരം ഇവർ ചൂഷണം ചെയ്യുന്നത് എന്നാണ് ഈ പെൺകുട്ടികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നൽകുന്ന ശീതളപാനീയം കഴിച്ച ശേഷമാണ് ഇത്തരത്തിൽ പീഡനം നടക്കുന്നത്. കാരണം ഇതിൽ മയക്കുമരുന്ന് കലർത്തിയാണ് ഇത്തരത്തിൽ ശീതളപാനീയം നൽകുന്നത് എന്നാണ് ഈ കുട്ടികൾ മൊഴി നൽകിയിരിക്കുന്നത്. പലരും അതിന് ഇരയായിട്ടുണ്ട്. തങ്ങൾ ഇത്തരത്തിൽ ശീതളപാനീയം കുടിക്കാൻ വിസമ്മതിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിൽ പരാതി നൽകുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുള്ളത് എന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് ഷൈജു തങ്കച്ചൻ ഇതിൽ കൂട്ടുപ്രതിയാണ്. ഷൈജു തങ്കച്ചൻ്റെയും അഞ്ജലി എന്ന കോഴിക്കോട് സ്വദേശിനിയായ അഞ്ജലിയുടെയും ഒത്താശയോടെയാണ് ഇവിടെ പീഡനം നടക്കുന്നത് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അഞ്ജലിയുടെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ മക്കളായ പെൺകുട്ടികളെയാണ് ഇയാൾ ഈ റോയ് ജെ വയലാട്ട് ചൂഷണത്തിനിരയാക്കിയത് എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ കൂടുതൽ പെൺകുട്ടികളെ ഇങ്ങനെ കോഴിക്കോട് നിന്ന് അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിച്ചതും അഞ്ജലിയുടെ നേതൃത്വത്തിലാണ് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ 3 പേരും പ്രതികളാക്കിയിരിക്കുന്നത്. നിലവിൽ 3 പേരും ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടെ റോയ് ജെ വയലാട്ട് ഹൈക്കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം പരിഗണിച്ച കോടതി ബുധനാഴ്ച വരെ റോയ് ജെ വയലാട്ടിൻ്റെ അറസ്റ്റ് വാക്കാൽ തടഞ്ഞിട്ടുണ്ട്. ബുധനാഴ്ച ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കും. ഒപ്പം കൂട്ടുപ്രതികളായ ഷൈജു തങ്കച്ചനും ഈ കോഴിക്കോട് സ്വദേശിനി അഞ്ജലിയും 2 പേരും മുൻകൂർ ജാമ്യാപേക്ഷ ഉടൻ സമർപ്പിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയിൽ തീരുമാനം വന്ന ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടിയിലേക്ക് കടക്കാൻ തന്നെയാണ് പോലീസിൻ്റെ തീരുമാനം. അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ 9 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ കൂടുതൽ പേരുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റ് മുമ്പാകെ രേഖപ്പെടുത്താനുള്ള നീക്കവും അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ റോയ് ജെ വയലാട്ട് അടക്കമുള്ള മുഴുവൻ പ്രതികളെയും ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. യെസ്, കെ ഉമേഷ്. ഓക്കെ ഉമേഷ്, വിവരങ്ങൾ നൽകിയത് കെ ഉമേഷാണ് കൊച്ചിയിൽ നിന്നും.